ഹായ് എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര സ്നോ സ്റ്റോം ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇവിടെ ന്യൂജേഴ്സി ന്യൂയോർക്കിലൊക്കെ എല്ലാവരും ന്യൂസിൽ കേട്ടിട്ടുണ്ടാവും. അപ്പം അതിൻ്റെ ആ ഒരു ദിവസത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. എങ്ങനെയാണ് ഈ സ്നോ വരുമ്പോൾ നമ്മൾ പിടിച്ച് നിൽക്കുന്നതെന്നും എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഉള്ളതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ്. സ്നോ എന്ന് പറയുമ്പോൾ ഭയങ്കര സ്നോ ആയിരുന്നു. അപ്പം നമ്മൾക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പം ഞങ്ങൾ തലേ ദിവസം തന്നെ ഏട്ടന് ഇവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് ഉപ്പ് ഇടുകയാണ്. മറ്റേ റോക്ക് സോൾട്ട് ഉണ്ടല്ലോ, അതിട്ട് കഴിയുമ്പം നമ്മുടെ ഈ സ്നോ ഇങ്ങനെ മെൽട്ടായി മറ്റേ ഐസ് പോലെ ആവില്ല. ഐസ് പോലെ ആയി കഴിയുമ്പം ഭയങ്കരമായിട്ട് വഴുക്കി വീഴാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പം ഇറങ്ങുന്ന അവിടെ മാത്രം ജസ്റ്റ് പെട്ടെന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്കും വീണാലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ അതേ നമ്മുടെ വണ്ടിയൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് സ്നോ നീക്കിക്കൊണ്ടേയിരിക്കും. ഇവിടെ റോഡിലൊക്കെ സ്നോ വീഴുന്തോറും ഈ വണ്ടി ഇങ്ങനെ പോയിട്ട് രണ്ട് സൈഡിലോട്ടും നീക്കി റോഡ് ക്ലിയറാക്കി വെക്കും. അങ്ങനെ ക്ലിയർ ആക്കിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ടി ഓടുമ്പോഴൊക്കെ സ്ലിപ്പാവാനും ഒക്കെ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് സ്നോ ആകുമ്പോൾ ഭയങ്കര സ്ലോ ആയിട്ടേ ഓട്ടുള്ളൂ, എങ്കിൽ കൂടെ സ്ലിപ്പാവും. അപ്പം അതുകൊണ്ട് ഇങ്ങനെ എപ്പോഴും ചെയ്യാറുണ്ട് ഈ റോഡുകളിലൊക്കെ. അപ്പം നമ്മുടെ ഈ മഞ്ഞ് ദിവസം തുടങ്ങണത് തന്നെ, മഞ്ഞ് ദിവസം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 2 ദിവസമായിട്ട് മഞ്ഞ് പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇന്നിപ്പം 11 മണി വരെയും കൂടിയിട്ടുണ്ട് മഞ്ഞ്. അപ്പം അത് പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. 11 മണി കഴിഞ്ഞ് പിന്നെ വേണം നമ്മൾക്കൊന്ന് ക്ലീൻ ചെയ്യാനൊക്കെ പോകാൻ വേണ്ടിയിട്ട് വെളിയിൽ. അപ്പം അതേ നല്ല മഞ്ഞ് മാത്രമല്ല, ഈ കാറ്റും ഒക്കെയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സിറ്റുവേഷൻ തന്നെയായിരുന്നു. അപ്പോൾ രാവിലെ ഇപ്പോൾ എഴുന്നേറ്റിട്ട് ജസ്റ്റ് നോക്കുകയാണ് നമ്മുടെ വാതിലൊക്കെ തുറക്കാൻ പറ്റണുണ്ടോ എന്നുള്ളത്. അപ്പം ഇങ്ങനെ വാതിലിൻ്റെ മേളിലോട്ട് വന്ന് നിൽക്കണ്ടായിരുന്നു. അപ്പം ലാസ്റ്റ് ടൈമൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ, അതേപോലെ തന്നെയാണ് സംഭവം ഇങ്ങനെ. അപ്പം ജസ്റ്റ് ഒന്ന് തുറന്ന് വയ്ക്കുകയാണ്. ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ മഞ്ഞ് നല്ല സോഫ്റ്റ് ആയിരിക്കും, അപ്പോൾ നമുക്ക് പെട്ടെന്ന് മൂവ് ചെയ്യാം. പക്ഷേ ഇത് നിൽക്കും തോറും അങ്ങ് കട്ടിയായിട്ട് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ജസ്റ്റ് മൂവ് ചെയ്ത് വെച്ചത് വാതിലൊക്കെ. ഇത് കണ്ടില്ലേ, ഭയങ്കര കാറ്റും അതേപോലെ മഞ്ഞ് നന്നായിട്ട് വീണുണ്ട്. നമുക്കിപ്പം മഞ്ഞ് എന്ന് പറയുമ്പം ശരിക്കും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഭവമായിരിക്കും. ഇങ്ങനെ കാണുമ്പോൾ ഒക്കെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഉള്ളിലിരുന്നിട്ട് നമ്മൾ വീട്ടിനകത്തിരുന്നിട്ടൊക്കെ ഇത് കാണാനും ആസ്വദിക്കാനും ഒക്കെ രസമാണ്. ചെറുതായിട്ടുള്ളൊരു മഞ്ഞൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് വെളിയിൽ ഇറങ്ങിയിട്ട് വരെ അതിൽ കളിക്കും ഒക്കെ ചെയ്യാം. പക്ഷേ അതൊരു ലിമിറ്റ് കടക്കുമ്പോഴാണ് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുക. നമ്മുടെ ഇപ്പം മഴ പോലെ തന്നെയാണ്. മഴ കൂടുതലായിട്ട് പെയ്യുമ്പം വെള്ളപ്പൊക്കമൊക്കെ വരുന്ന പോലെ തന്നെ മഞ്ഞിങ്ങനെ കൂടുതലായിട്ട് വരുമ്പോഴും ഇതുപോലെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പം ന്യൂയോർക്കിലും ന്യൂജേഴ്സിയിലും ആയിട്ട് ഭയങ്കരമായിട്ട് കെനൻ എന്നാണ് അതിന് പേരിട്ടുണ്ടായിരുന്നത്, ഈ സ്നോ സ്റ്റോമിൻ്റെ. അപ്പം അതിന് ശേഷം ഇപ്പം വേറൊരു സ്നോ സ്റ്റോമും കൂടെ വന്നിട്ടുണ്ട്. അത് ടെക്സസ് ഭാഗത്തൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഇങ്ങോട്ട് ഇനി വീണ്ടും വരുമോയെന്നറിയില്ല എന്തായാലും. അപ്പം ഇങ്ങനെയുള്ള ടൈമിലൊക്കെ സ്കൂളൊക്കെ അവധിയായിരിക്കും. അതുപോലെ വെളിയിലോട്ട് എന്ന് വെച്ചാൽ അത്രയും ഭയങ്കരമായിട്ടുള്ള സമയത്താണ് ഈ സ്കൂളൊക്കെ അവധി തരിക. പിന്നെ ഇപ്പം നമ്മൾക്ക് ഇനിയിപ്പം മഞ്ഞിങ്ങനെ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. 11 മണി 11:30 ആവും ഇത് നിൽക്കാൻ. അപ്പം നിന്ന് കുറച്ച് വെയിലൊക്കെ വന്നതിന് ശേഷം നമ്മൾക്ക് ഈ സ്റ്റെപ്സും സംഭവങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. അവിടെ ഏട്ടൻ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് രാവിലത്തെ. അപ്പോൾ ഉപ്മാവാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. നമ്മുടെ ഗോതമ്പിൻ്റെ റവ ഉണ്ടല്ലോ, അതുകൊണ്ടുള്ള ഉപ്മാവ്. അപ്പോൾ എന്തായാലും കുക്കിങ്ങിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഉപ്മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു റോസ്റ്റഡ് ഉപ്മാവ് മിക്സ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ ഗോതമ്പിൻ്റെ റവ കിട്ടുമല്ലോ, അത് ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ളത് ഇതാണ്. ഇപ്പം ഞാൻ ഉപ്മാവ് ഇപ്പം കുറച്ച് നാളായിട്ട് ഉണ്ടാക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ റവകളൊക്കെ ഇങ്ങനെ ബാക്കിയുണ്ട്. ഒത്തിരി നാളായിട്ട് ഉപ്മാവൊന്നും ഉണ്ടാക്കാതെ ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് അതൊക്കെ ഒന്ന് തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ രാവിലെ എപ്പോഴും ഉപ്മാവാണ്, ഓരോ ടൈപ്പിലുള്ള ഉപ്മാവ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു റവ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഇങ്ങനെ വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുകയോ അങ്ങനെയൊന്നും ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് വെള്ളം തെളിച്ച് കൊടുക്കാം. എന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു റവയൊക്കെ ഒന്ന് സോഫ്റ്റ് ആവുന്ന അത്രയും വെള്ളം തെളിച്ചാൽ മതി. എന്ന് വെച്ചാൽ കൂടുതലാവാനും പറ്റില്ല,
കുറയാനും പറ്റില്ല. കുറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് പോകും. അത് നമുക്ക് അറിയാൻ പറ്റും. ഇങ്ങനെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഇത് മാറും, കളറും മാറും, ഒരു ഇച്ചിരി ലൈറ്റ് വെള്ള പോലെ ആവും. അതേപോലെ തന്നെ കൈ കൊണ്ട് തൊടുമ്പം കുറച്ച് സോഫ്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അതുപോലെ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് കുറച്ച് നേരത്തേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി ഇതിലോട്ട് ജസ്റ്റ് സാധാരണ ഉപ്മാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് പച്ചമുളക്, പിന്നെ ഉള്ളി, അതുപോലെ ഇഞ്ചിയും കൂടിയിട്ട് എടുക്കുന്നുണ്ട്. അതും കൂടെ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് സാധാരണ നമ്മൾ ഇത് വീട്ടിൽ അച്ഛനുണ്ടാക്കും ഇങ്ങനത്തെ ഈ ഒരു ഉപ്മാവ് എന്ന് പറയുന്നത്. അതും കട്ടൻ കാപ്പിയും കൂടിയിട്ട് കഴിക്കാൻ അത് നല്ല കോമ്പിനേഷനാണ്. 4 മണിക്കൊക്കെ കഴിക്കാറുണ്ട്. അപ്പം ഇത് പക്ഷേ രാവിലെയും കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മൾ പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് ഇടുക, പിന്നെ ഈ അരിഞ്ഞു വെച്ചിട്ട് സാധനങ്ങളൊക്കെ ഇടുക. കറിവേപ്പില ഇടണം. കറിവേപ്പില ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ല, നമ്മുടെ ചെടിയിലുള്ള കറിവേപ്പിലയാണ്. അതിപ്പം വളർന്നു വരണല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാനത് അത്ര അത്യാവശ്യമുള്ള സമയത്ത് മാത്രമേ പറിക്കണുള്ളൂ. അപ്പം എന്തായാലും ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയതിന് ശേഷം നമ്മുടെ ഈ ഒരു റവ കുതിർത്ത് വെച്ചതുണ്ടല്ലോ, അത് ഇതിലോട്ട് ചേർക്കുക. ഈ റവ ചേർക്കുമ്പോൾ എന്ന് വെച്ചാൽ റവയിൽ തന്നെ ഉപ്പിട്ടതുകൊണ്ട് നമുക്ക് എക്സ്ട്രാ ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആവശ്യമുള്ള ഉപ്പ് റവയിൽ തന്നെ ഇട്ടിട്ട് കുതിർത്ത് വെച്ചാൽ മതി. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്യണം. നല്ല തീ കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ വേവിച്ചെടുത്താൽ മതി. അപ്പം ഈ ഒരു കളറൊന്ന് മാറി എല്ലാം ഒന്ന് വെന്ത് വരുന്നത് വരെ അധികമൊന്നും ടൈം എടുക്കില്ല. ഒരു 2 മിനിറ്റിനുള്ളിലൊക്കെ അത് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമ്മുടെ ഗോതമ്പ് ഉപ്മാവ് റെഡി ആയിട്ടുണ്ട്. ഗോതമ്പ് റവയുടെ ഉപ്മാവാണ്. ഇനിയിപ്പം ഇത് നമ്മൾ പഴത്തിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. പഴം എന്ന് പറയുമ്പോൾ നേന്ത്രപ്പഴം പുഴുങ്ങിയതാണ്. ഈ പ്ലേറ്റിൽ വെളിച്ചം വരുന്നത് നമ്മുടെ ജനലിൽ നിന്ന് ഉള്ള വെളിച്ചമാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ചെടികളുടെ ഇലകളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഡയറക്റ്റ് ഇങ്ങോട്ട് ലൈറ്റ് വരുമ്പം ഒരിച്ചിരി ക്യാമറയിൽ അത് ഇത്തിരി ഇരുട്ടായിട്ടും ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു രാവിലത്തെ. ഇനിയിപ്പോൾ അതേ കുറച്ച് വീണ്ടും മഞ്ഞ് ഇങ്ങനെ പെയ്യുന്നത് എത്രത്തോളം ഇങ്ങനെ പെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ മഞ്ഞ് പെയ്യുന്നതിനനുസരിച്ചിട്ട് ഈ കാറ്റും കൂടെ ഉള്ളത് കൊണ്ടാണ് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. നമ്മൾക്ക് തന്നെ തോന്നും ഇങ്ങനെ മൊത്തത്തിലെല്ലാം പറന്നു പോകുമെന്ന്, വീട് പറന്നു പോകുമെന്ന് വിചാരിക്കും. കാരണം മരത്തിൻ്റെ ആണല്ലോ വീട്. അപ്പം ഭയങ്കരമായിട്ട് കാറ്റിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുമ്പം അങ്ങനെയാണ് തോന്നുന്നത്. മഞ്ഞ് ഇങ്ങനെ സ്ലോ മോഷനിലൊക്കെ കാണാൻ ശരിക്കും നല്ല ഭംഗിയാണ്. അല്ലെങ്കിലും നല്ല ഭംഗിയാണ് കാണാനൊക്കെ. പക്ഷെ അത് എന്താ പറയുന്നത്, വെളിയിൽ ഇറങ്ങുന്നവർക്കാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളത്. ഇപ്പം മഞ്ഞിൽ ആദ്യമൊക്കെ നമ്മളിവിടെ വരുന്ന സമയത്ത് മഞ്ഞിൽ ഫോട്ടോ എടുക്കണം എന്നുണ്ടായിട്ട് കൂടെ ഇറങ്ങാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അത്രയ്ക്കും തണുപ്പ് നമ്മൾക്ക് ഫീൽ ചെയ്യും. കാരണം നാട്ടിൽ നിന്ന് വരുന്നതും പ്രത്യേകിച്ച് ചെന്നൈയിൽ നിന്നൊക്കെ വരുമ്പം അവിടുത്തെ ആ ചൂടും ഈ ഒരു തണുപ്പും തമ്മിൽ ഭയങ്കര ഒരു ഇതാണല്ലോ. അപ്പം അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകളായിരുന്നു ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ മഞ്ഞിലോട്ട്. പിന്നെ ഇപ്പം ഇങ്ങനെ കുറച്ചിങ്ങനെ ഇത്ര നാൾ ഇരുന്നിട്ടുള്ള ഒരു ശീലമായി തണുപ്പിനോട്. പിന്നെ ശീലം മാത്രമല്ല, നമ്മൾ ഡ്രസ്സിങ് കറക്റ്റായിരിക്കണം. നല്ല ലെയറിങ് ഒക്കെ ആയിട്ട് തേർമലും ഒക്കെ ഇട്ട് നല്ല രീതിയിലാണ് ഡ്രസ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല. നമുക്ക് ആ ഒരു തണുപ്പിനെയൊക്കെ അതിജീവിക്കാൻ പറ്റും പുറത്തൊക്കെ പോവുകയാണെങ്കിലും. പിന്നെ ഇതുപോലെ എമർജൻസി സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പം പുറത്ത് ഇറങ്ങാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നമുക്കെന്തായാലും താഴെ ഇറങ്ങേണ്ടതാണല്ലോ. അപ്പം വേഗം തന്നെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കഴിച്ചതിന് ശേഷം താഴോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ഞാൻ ചേനയുടെ തീയലാണ് ഉണ്ടാക്കുന്നത്. ചേനയുടെ തീയലെല്ലാം ഒരേപോലെ തന്നെയാണ്. ഇന്ന് ചേന ഇടുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ നന്നായിട്ട് വറുത്തിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറായിട്ട്. അപ്പം അതേ പാനിൽ തന്നെയാണ് എണ്ണ ഒഴിച്ചിട്ട് വെളുത്തുള്ളിയും
കുഞ്ഞുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റുകയാണ്. പിന്നെ നമ്മൾ ചേന ഇടുന്നുണ്ട്. ഇത് ഫ്രോസൺ ചേനയാണ്, അതുകൊണ്ട് തന്നെ ഇത് പകുതി വെന്ത ചേനയാണ്. അപ്പോൾ അതും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ നമ്മൾ തേങ്ങ അരയ്ക്കുമ്പം വെള്ളം ചേർക്കാതെ തന്നെ അരയ്ക്കണം ഈ വറുത്ത തേങ്ങ. ഇപ്പോൾ ഇതിലോട്ട് ഇനി മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ മുളക് പൊടിയും കൂടി ഇട്ടിടണം. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റുക. ഇനിയിപ്പോൾ നമ്മൾക്ക് ഇതിലോട്ട് പുളിവെള്ളം ഒഴിക്കണം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. ഇനിയിപ്പോൾ ഈ ഒരു ചേന നന്നായിട്ട് വേവുന്നത് വരെ നമ്മൾ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. പുളിവെള്ളത്തിൽ കിടന്ന് വേവുമ്പം ചേനയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. എപ്പോഴും ഇങ്ങനെ തീയിൽ വെക്കുമ്പം പുളിവെള്ളത്തിലിട്ടിട്ട് കായ്കറികൾ വേവിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല പുളിപ്പായിട്ടിരിക്കും. അപ്പോൾ ഇത് ചേനയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഈ അരപ്പുണ്ടല്ലോ അത് ഇതിൽ ചേർക്കുക. ഇവിടുത്തെ തേങ്ങയ്ക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അധികം ഈ എണ്ണ കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയാണ് അരയ്ക്കുമ്പം. ചില സമയത്തൊക്കെ ആയിരിക്കും നല്ലതായിട്ട് കിട്ടുക, ഇല്ലെങ്കിൽ ഞാൻ എക്സ്ട്രാ എണ്ണ ഒഴിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അത് തീയലിൻ്റെ അരപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഇച്ചിരി ഞാൻ കുറച്ചുകൂടെ ഗ്രേവി വേണമെന്ന് പറഞ്ഞ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം അതിന് ശേഷം കുറച്ചുകൂടെ ഒന്ന് വെളിച്ചെണ്ണയും കൂടിയിട്ട് ഒഴിച്ചു. അത്രയേ ഉള്ളൂ, നമ്മുടെ തീയലിൻ്റെ കറി അവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ആ എണ്ണയൊക്കെ മുകളിലോട്ട് പാറി വരും കുറച്ച് അടച്ച് വെച്ച് കഴിയുമ്പം. പിന്നെ ഇത്തിരി കട്ടിയാവുകയും ചെയ്യും. അപ്പോഴത്തേക്കും തീയൽ ശരിക്കും കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ടാവുക. അപ്പോൾ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളപ്പയറാണ് വേവിച്ച് വെച്ചിരിക്കുകയാണ്, ഉപ്പും കൂടെ ചേർത്തിട്ട്. പിന്നെ വെളിച്ചെണ്ണയിലോട്ട് അതിൽ കുറച്ച് 3 കറിവേപ്പിലയുടെ ഇലയാണ് ഇട്ടിരിക്കുന്നത്, കടുകും പച്ചമുളകും പിന്നെ തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം ഇത്രയിട്ട് ചതച്ചതാണ്. ഇതെല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു ഇച്ചിരി ഉപ്പ് ഇട്ടിട്ടുണ്ട്, തേങ്ങയ്ക്ക് വേണ്ടി മാത്രമുള്ളത്. ബാക്കി നമ്മുടെ വെള്ളപ്പയറിലുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് ഇട്ടാൽ മതി. അതിട്ടില്ലെങ്കിലും പ്രശ്നമില്ല, എന്നാലും കുറച്ച് ഇട്ടെന്നേ ഉള്ളൂ. ഇനിയിപ്പം പയർ വേവിച്ചതും കൂടിയിട്ട് ഇതിൽ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിപ്പം ഭയങ്കര എളുപ്പമാണ് ഈ ഒരു ഉപ്പേരി ഉണ്ടാക്കുക എന്ന് പറയുമ്പം. എപ്പോഴും മെഴുക്ക് വരട്ടി രീതിയിലാണ് ചെയ്യുക, ഇതിപ്പം തോരൻ രീതിയിൽ തേങ്ങ ഇട്ടിട്ട് ഉണ്ടാക്കിയതേ ഉള്ളൂ. അപ്പോൾ അത്രയാണ് ഇന്നത്തെ സിമ്പിൾ ലഞ്ചാണ് നമ്മുടെ ചേന തീയലും അതുപോലെ വെള്ളപ്പയർ ഉപ്പേരിയും. പിന്നെ അച്ചാറും കൂടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. വിക്കിക്കുട്ടൻ ഇനി നമ്മൾ മഞ്ഞ് കളിക്കാൻ വേണ്ടി പോകണല്ലേ. അപ്പോൾ വിക്കി ആദ്യത്തെ അല്ല, ഇത് 2ാമത്തെ ലെയറാണ് ഡ്രസ്സ്, അകത്ത് വേറെ ഉണ്ട്. അപ്പോൾ നമ്മൾ മഞ്ഞിലിറങ്ങുമ്പോൾ ജസ്റ്റ് എന്തായാലും റെഡി ആവുകയാണ്. അപ്പോൾ അതും കൂടിയിട്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മുടെ സ്നോ സ്യൂട്ടാണ്. അതെ, ഇതിനുള്ളിലൊരു ലെയർ ഉണ്ട്, പിന്നെ ഇങ്ങനെ നല്ല തിക്കായിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സ്നോയിൽ അടിപൊളിയായിട്ട് കളിക്കാം അല്ലേ വിക്കിക്കുട്ട? സ്കേറ്റും ചെയ്യാം. പക്ഷെ ഇത് ചെറുതായി കുറച്ചുകൂടെ അല്ലേ. ഇനി ഇതും ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ജാക്കറ്റും കൂടെ ഇടും. അതും കൂടെ കഴിഞ്ഞാൽ മഞ്ഞിൽ കളിക്കാനുള്ള റെഡി ആവലായി. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു ജാക്കറ്റും കൂടിയിട്ട് ഇടും. അത് കഴിഞ്ഞ് ഗ്ലൗസ് ഇടണം. അയ്യോ, അതൊന്നും മറന്നുപോയില്ലേ. അപ്പോൾ ഈ ജാക്കറ്റിനകത്തെന്ന് പറയുമ്പം ഒന്ന് പിടിക്കൂ കൂട്ടാ, മാമ കാണിച്ചു കൊടുക്കട്ടെ. ആദ്യം ഒരു ലെയർ ഉണ്ട്, ഇത് നല്ല ഇങ്ങനത്തെ ക്ലോത്തുള്ളൊരു ലെയർ. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഈ ജാക്കറ്റ് വരുന്നത്. അപ്പം തണുപ്പ് കുറവുള്ള സമയത്ത് നമുക്ക് ഈ ജാക്കറ്റ് അഴിച്ചെടുക്കാം. ഈ സിപ്പ് അഴിച്ചു കഴിഞ്ഞാൽ ഇത് മാറ്റിയെടുക്കാം. പിന്നെ അതുപോലെ ഹുഡി മാറ്റാനുള്ളതാണ്. ഏതാ ഇതേ നമുക്ക് പിടിച്ചോ കുഞ്ഞിങ്ങനെ പൊക്കി പിടിക്കുമെന്ന് പിടിച്ചോ. ഇങ്ങനെ ഇത് കഴിഞ്ഞ് എപ്പോഴും അഴിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇതിങ്ങനെ. എന്നിട്ട് നമുക്ക് ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കറക്റ്റാവും. തണുപ്പുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ നല്ല തണുപ്പുണ്ടാവില്ലേ നമ്മൾ ഒരുപാട് നേരം ഇങ്ങനെ കളിക്കുമ്പോഴേ. അപ്പം മഞ്ഞിൽ ഇങ്ങനത്തെയൊക്കെ ജാക്കറ്റ് ഇടുന്നത് കൊണ്ട്, ജാക്കറ്റ് മാത്രമല്ല, ഇതിപ്പം 2-3 ലെയറായില്ലേ. അകത്തൊരു ലെയറുണ്ട്, പിന്നെ ഒരു ലെയറായി, പിന്നെ അതിൻ്റെ മേലെ കൂടെ ഈ സ്യൂട്ട് ഇട്ടിട്ട് പിന്നെ ഈ ഒരു ജാക്കറ്റും ലഭിക്കൂട്ട. ഇതെല്ലാം കൂടിയിട്ട് ഇടുമ്പോഴത്തേക്കും പിന്നെ നല്ല തണുപ്പില്ലാണ്ടിരിക്കാം കുറേ നേരത്തേക്ക് അല്ലേ. പിന്നെ ഇനി ക്യാപ്പ് ഇട്ടിട്ട് ചെവിയൊക്കെ അടച്ച് ഗ്ലൗസും കൂടെ ഇടണം അല്ലേ.
ഗ്ലൗസും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഗ്ലൗസ് സ്നോന് വേണ്ടിയിട്ട് വേറെ ഗ്ലൗസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി ഗ്ലൗസും ക്യാപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് സ്നോയിലെത്തിയിട്ട് കാണാം അല്ലേ. അപ്പം നമ്മുടെ സ്റ്റെപ്സിൻ്റെയും ബാൽക്കണിയുടെയും ചെടികളുടെ ചട്ടികളുടെയൊക്കെ അവസ്ഥ ഇതാണ്. ചട്ടികളിലൊക്കെ നല്ല രസമുണ്ട്, മഞ്ഞ് നിൽക്കുന്നത് കാണാൻ, മഞ്ഞ് നിറഞ്ഞ് നിൽക്കുന്ന മണ്ണിന് പകരം അങ്ങനെ. അപ്പം നമ്മളൊന്ന് താഴെ പോയിട്ട് ജസ്റ്റ് ഒന്ന് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ച് ആഴമുണ്ട്, എനിക്കൊന്ന് 10 ഇഞ്ചോ മറ്റാണ് സ്നോ ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പം നമ്മളിപ്പം എല്ലാവരും കൂടെ വന്നൊന്ന് ഫോട്ടോസൊക്കെ എടുത്ത് അതിന് ശേഷം പിന്നെ മുകളിലോട്ട് പോയിട്ടൊക്കെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ ക്ലീനൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ ഫോട്ടോ എടുക്കാൻ ഇച്ചിരി മടുപ്പ് തോന്നും, കാരണം തണുപ്പ് ഇത്തിരി കൂടുതലാണല്ലോ. അപ്പം നമ്മളിപ്പം വെറുതെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്നോയ്ക്കകത്തുകൂടെ നല്ല രസമുണ്ട്, ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കാല് വയ്ക്കുന്ന പോലെ ഉണ്ട്, അത്രയും സോഫ്റ്റായിട്ടാണുള്ളത്. നല്ല പെയ്ത് തീർന്നതല്ലേ ഉള്ളൂ, ഇപ്പം പെയ്തത് കൊണ്ട് തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്നോ ആണ്. പക്ഷേ നടക്കാനും ഇത്തിരി എളുപ്പമൊന്നുമല്ല, കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾക്ക് ഇങ്ങനെ നല്ല ആഴമുള്ളത് കൊണ്ട് തന്നെ. പിന്നെ കാറ്റും കൂടെ ഉള്ളത് കൊണ്ട് ഇങ്ങനെ ഒരു ഭാഗത്തു നിന്ന് സ്നോ അങ്ങോട്ട് കാറ്റ് ഏത് ഭാഗത്തോട്ടാണോ ആ ഭാഗത്തോട്ട് ഇച്ചിരി സ്നോ കൂടുതലായിട്ടും ബാക്കി ഇങ്ങനെ കുറഞ്ഞു വരും. കാരണം അങ്ങനെ അത് പറത്തിക്കൊണ്ട് പോവുകയാണല്ലോ, അതുകൊണ്ട് തന്നെ ഒരേപോലെ അല്ല ഈ നമ്മുടെ ഇവിടെ കിടക്കുന്നത് മഞ്ഞ്. ഒന്നുകൂടെ സ്നോയിൽ ഇരുന്നിട്ടൊന്ന് ഫോട്ടോ എടുക്കാൻ വിചാരിച്ചിട്ടാണ് 3 പേരും കൂടെ. നാളെ വിക്കിക്ക് ക്ലാസ് ഉണ്ട്, അപ്പം ക്ലാസ്സിൽ പോകണമെങ്കിൽ എന്തായാലും ക്ലീൻ ചെയ്യണം. ദേ ഇവിടെയൊക്കെ ഇരിക്കുന്ന അവസ്ഥ ഉണ്ടോ, ഫുൾ ഭയങ്കരമായിട്ട് ഇതായിട്ടാണ്. അപ്പം സ്റ്റെപ്സ് എന്തായാലും ഒന്ന് ക്ലീൻ ചെയ്യണം, ഇല്ലയെന്ന് വെച്ചാൽ പിന്നീടത് നല്ല ഗ്ലാസ് ആയിട്ട് വഴിക്ക് വീഴുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കണേ. അപ്പം ഫോട്ടോ എടുത്തതിന് ശേഷം ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. മാസ്ക് ഇടാണ്ട് തണുക്കുണ്ടാവൂല്ലേ. ആ അങ്ങനെ കുറച്ച് നേരം വിക്കിൻ്റെ കൂടെ കളിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഇപ്പം ഫോട്ടോ സെഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഇനിയിപ്പോൾ നമ്മൾ സ്റ്റെപ്സും കൂടെ ക്ലീൻ ചെയ്യുകയാണ്. സ്റ്റെപ്സിലുള്ള ആ മഞ്ഞൊക്കെ മാറ്റും, ഒരുപാടൊന്നും മാറ്റുന്നില്ല. ശരിക്കും പറഞ്ഞാൽ എത്ര ലൈറ്റ് വെയ്റ്റ് ആണെങ്കിലും നമ്മൾക്കൊരു മടി വരും ഈ തണുപ്പത്ത് നിന്ന് ഇത് മാറ്റാമെന്ന് പറയുമ്പോൾ. അപ്പം നടക്കാനുള്ള ആ ഒരു ഭാഗം മാത്രമാണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അവിടെ വിക്കിയും സഹായിക്കുന്നുണ്ട്.
പിന്നെ ദേ ഇവിടെ മുകളിലത്തെ സ്നോ ഒക്കെ ഏട്ടനും മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതൊക്കെയാണ് ഈ സ്നോ പെയ്ത് കഴിഞ്ഞാലുള്ള എല്ലാവരുടെയും പണി എന്ന് പറയണത്. 3 പേരും കൂടെ കൂടുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീരും. അത്ര വലിയ പണിയില്ല, ഇച്ചിരി തന്നെയല്ലേ ഉള്ളൂ. അല്ലാതെ ഇപ്പം റോഡോ അങ്ങനെ വലിയതായിട്ടുള്ള വഴിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അതൊന്നും ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു മഞ്ഞ് പെയ്ത് കഴിഞ്ഞാലുള്ള ഈ ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ നമ്മുടെ വ്ളോഗ് ഇവിടെ തീരെയാണ്. അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരുപാട് താങ്ക്സ് ഉണ്ട് ഇവിടെ വരെ കണ്ടതിൽ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.